മറയൂരിലെ മറഞ്ഞിരിക്കുന്ന കാഴ്ചകളും ഈ കൊടും വേനലിലും തണുത്തുറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടവും മരങ്ങളോടും മൃഗങ്ങളോടും മനുഷ്യരോടും ഒക്കെ നീതി പുലർത്തുന്ന കുറെ ചങ്ങാതിമാരും ഒപ്പം കേരളത്തിലെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഒരു മഡ് ഹൗസുമാണ് ഇത്തവണത്തെ നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് പറയാം. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഹലോ, ഹായ്, எல்லாருக்கும் சுகமானு விசுவசிக்கணும். எல்லாரும் സുഖമായിട്ടിരിക്കുകയല്ലേ? ഹായ് തമിഴ് നண்பர்கள் எப்படி இருக்கீங்க? എല്ലാവരും நல்லா இருக்கீங்களா? അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മൂന്നാർ മറയൂർ റൂട്ടിലാണ് കേട്ടോ. മൂന്നാർ മറയൂർ റൂട്ടിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള മോട്ടറബിൾ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് മൂന്നാറിൻ്റെയും മറയൂരിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് പറയാം. യെസ്, നമ്മുടെ പ്രവീണാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്താണ്, സുഖമായിട്ടിരിക്കല്ലേ? നന്നായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ടിരിക്കുന്നു. റിയലി എക്സൈറ്റഡ് അബൌട്ട് അവർ ട്രാവൽ. ആക്ച്വലി ഇത് വന്നിട്ട് ആനമുടി വ്യൂ പോയിന്റ് എന്ന് പറയും. അതായത് ആനമുടി മലനിരകളുടെ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ദേ ഇവിടെ മറയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്നൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതിലുപരി ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നാറിൽ നിന്ന് മറയൂരിലേക്ക് പോകുമ്പോഴുള്ള ഹയസ്റ്റ് മോട്ടറബിൾ പോയിൻ്റാണ്. അതായത് ഇതുവരെ നമ്മൾ മൂന്നാറിൽ നിന്ന് ഇങ്ങനെ കയറ്റം കയറിയാണ് വന്നത്. ഇവിടെ നിന്ന് കയറ്റം അവസാനിക്കുകയാണ്. ഇനി നമ്മൾ മറയൂരിലേക്ക് താഴേക്ക് ഇറങ്ങുകയാണ്. മൂന്നാറിൽ നിന്ന് ആക്ച്വലി മറയൂരിലേക്ക് വരുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു 40 കിലോമീറ്റേഴ്സാണ്. നമുക്ക് ട്രാവൽ ചെയ്യാൻ ഒരു 1.5 hour, 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ എടുക്കും. കാര്യം ഒത്തിരി വളവുകളും തിരിവുകളും ഒക്കെ ഉള്ളതാണ്. അതുപോലെ ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ട്. തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചാണ് നമ്മൾ ഇതുവഴി പോകുന്നതെന്ന് പറയാം. അപ്പോൾ നമുക്ക് പതുക്കെ ചലിച്ചാലോ? അങ്ങോട്ട് ഉഷാറൊക്കെ അല്ലേ? ഈ വണ്ടി കണ്ടപ്പോൾ അങ്ങനെ വെറുതെ വിടാൻ തോന്നിയില്ല. ചേട്ടാ ഹായ്, எப்படி இருக்கீங்க? நல்லா இருக்குங்களா? தமிழ் தானே? தமிழ் தான். ஓகே. எவ்வளோ நாளாகும் இந்த வண்டிக்கு? எவ்வளோ வருஷம் பழக்கம் இருக்கும் இந்த வண்டிக்கு? வண்டிக்கு 40 வருஷத்துக்கு. ஓகே ஓகே. நீங்கள் எவ்வளோ நாளாக இந்த வண்டி ஓட்டுற? இந்த வண்டி ஓட்டுறது இப்போ 5 வருஷமாக தான் ஓட்டுறேன். 5 வருஷம். ஓகே. குண்டுமல்லி எஸ்டேட்? குண்டுமலை எஸ்டேட். ஓகே. எவ்வளோ கியர் இருக்குது? 4 கியர். 4 கியர். ஓகே. 4 கியரில் போகும். மேக்ஸிமம் எவ்வளோ ஸ்பீடு போகும்? இது 20 கிலோமீட்டர் 30 கிலோமீட்டர். 20 கிலோமீட்டர் கம்மி. ஆனால் 4 கியர் இருக்குது, ஆனாலும் 20 கிலோமீட்டர் தான் மேக்ஸிமம் ஸ்பீடு. அவ்வளோதான். ஓகே. உங்கள் பேர் வந்து? ലിംഗരാജ്. ഇത് ഒരു പഴയ വണ്ടിയല്ലേ? പഴയ ട്രാക്ടർ അല്ലേ? ഇതുപോലത്തെ ഒരുപാട് വണ്ടികളുണ്ടോ ഇവിടെ? എത്ര വണ്ടികളുണ്ടാവും? 100-120 വണ്ടികളുണ്ട്. 100-120 വണ്ടികളുണ്ട് ഇത്രയും? ഓക്കെ. എല്ലാം ഈ പഴയ മോഡൽ തന്നെയാണ്? പഴയ മോഡൽ തന്നെ. ഓക്കെ ഓക്കെ. ഇത് കാണാനും ഭയങ്കര രസമല്ലേ? ഇത് മൈലേജ് ഒക്കെ എത്ര കിട്ടും? മൈലേജ് മണിക്കൂർ അങ്ങനെ. മണിക്കൂറോ? 1 മണിക്കൂർ 3 ലിറ്റർ അങ്ങനെ. 1 മണിക്കൂറിന് 3 ലിറ്റർ. 3 ലിറ്റർ അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ കണക്ക്? ചില വണ്ടികൾ കൂടുതൽ വരും, കുറവ് വരും അങ്ങനെ. ஓகே. எப்படி இருக்கீங்க? நல்லா இருக்கேன். நல்லா இருக்குங்களா? சாப்பிட்டு முடிச்சாச்சா? இல்ல, இன்னைக்கு ஒன் டைம். ஒரு டியூட்டி மட்டும் தான் இருக்கு. ஓ, எப்போதைக்கு முடியும்? 1 மணிக்கு. 1 மணிக்கு முடிஞ்சு வீட்டுக்கு போ. இன்னைக்கு ഈവനിംഗ് ഡ്യൂട്ടി ഇല്ല? ഇല്ല. ശരി ശരി. ഇന്നേ ഫസ്റ്റ് ഷിഫ്റ്റ് മാത്രം ഉള്ളതുകൊണ്ട് എല്ലാവരും നല്ല തിരക്കിലാണ്. അതുകൊണ്ട് നമ്മുടെ അടുത്ത് സംസാരിക്കാനുള്ള ടൈം ഇല്ല അവർക്ക്. നമുക്ക് പതുക്കെ പോയേക്കാം. യെസ്, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അടുത്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് പ്രവീൺ വണ്ടി നിർത്തി കേട്ടോ. പ്രവീൺ, ഇവിടെ എന്താ വണ്ടി നിർത്തിയത്? ഇവിടെ നല്ല ഓംലെറ്റും എഗ് നൂഡിൽസ് ഒക്കെ കിട്ടും. അത് നേരത്തെ പറയണ്ടേ? ഓക്കെ. അപ്പോൾ ഈ ഒരു കട നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും കേട്ടോ. കാരണം വലിയൊരു കേവ് ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ വാട്ടർഫോൾസ്, എനിക്കൊന്ന് മഴക്കാലത്ത് അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഓരത്ത് ഇങ്ങനെ ഒരു കട ഇവിടെ ഉണ്ട്. എന്താണ്? വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ മൂന്നാറിൽ വരുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു ബ്രെഡ് ഓംലെറ്റും അല്ലെങ്കിൽ നൂഡിൽസും ഇല്ലാതെ ഇന്ന് വരെ ഒരു മൂന്നാർ യാത്രയും ആരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ദേ നമ്മളും പറഞ്ഞു ഒരു ബ്രെഡ് ഓംലെറ്റും അതുപോലെ തന്നെ മാഗി നൂഡിൽസും. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, സംഭവം കിടുവാണ്. അടിപൊളി സാധനം. യെസ്, അടുത്ത നമ്മളൊരു കിഡു സ്പോട്ടിൽ വണ്ടി നിർത്തി കേട്ടോ. ഇവിടെ നിർത്താനുള്ള കാരണം എന്ന് പറയുന്നത് ഈ എസ്റ്റേറ്റിൻ്റെ പേരാണ് വാഗുവര എസ്റ്റേറ്റ്. എസ്റ്റേറ്റിന് എന്താണ് ഇങ്ങനെ പേര് വന്നതെന്ന് വെച്ചാൽ അതിനുള്ള ഉത്തരവാണ് ഞാൻ ദേ കാണിക്കുന്നത്.
ഇതേ കണ്ടോ, ഫുള്ള് വാഗമരങ്ങൾ ഇങ്ങനെ പൂത്ത് കിടക്കുക കേട്ടോ. ഭയങ്കര രസമുണ്ട്. പ്രത്യേകിച്ച് ആ കളർ നോക്കി, ആ മുകളിൽ ആ സ്കൈയും ആ വാഗമര പൂക്കളുടെ ഭംഗിയും താഴെ ആ പച്ച തേയിലത്തോട്ടങ്ങളും എല്ലാം കൊണ്ട് ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു ഫ്രെയിം നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വാഗമരങ്ങൾ പണ്ട് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് വാഗമര എസ്റ്റേറ്റ് എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നീലവാഗ പൂത്ത് കിടപ്പുണ്ട്. എല്ലാവരും നേരെ വെച്ച് വിട്ടോ, കുറേ പടങ്ങൾ റീൽസൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റും. അടുത്തതായിട്ട് ഇതേ ലക്കം ഫോൾസ് ആണ്. മൂന്നാർ മറയൂർ റൂട്ടിലെ ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണെന്ന് ലക്കം ഫോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഈ വഴിയിൽ പോകുകയാണെങ്കിൽ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇവിടെ അകത്തേക്ക് ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ലോഗ് ഹൗസിൽ സ്റ്റേയും ഉണ്ട്, അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. വർഷങ്ങൾക്ക് മുന്നേ ഇളയരാജയുടെ ഒരു മനോഹരമായിട്ടുള്ള പാട്ടുണ്ട് കേട്ടോ, ചിലപ്പോൾ നിങ്ങളൊക്കെ കേട്ട് കാണും. താനാ വന്ദ സന്തനമേ, ഇങ്ങനൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? താനേ വന്ന ചന്ദനത്തിൻ്റെ നാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അത്തരത്തിലൊരു നാടാണ് മറയൂർ. You're talking like you think you're royalty. You think that I'm afraid, but I don't break. I heard you question my stability. You think I'll fall just like a guillotine, but I am here to stay. Won't look away. ഞാൻ ശബരിയുടെ അടുത്ത് പറയായിരുന്നു, ഇപ്പം ഇതിൻ്റെ ഇടയിലേക്ക് കുറേ പുള്ളിമാൻ്റെ കാഷ്ടം കിടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇന്നലേക്ക് ഇവിടെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വലുതായിട്ടില്ല. നമ്മൾ ട്രൈ ചെയ്യുന്നത് കോ എക്സിസ്റ്റൻസ് ആണ്. ഇപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റും, നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്ത് പുള്ളിമാൻ വന്നു. അങ്ങനെയല്ല, നമ്മളാണ് അവരുടെ ഇക്കോസിസ്റ്റത്തിൽ നിൽക്കുന്നത്. സസ്റ്റൈനബിൾ ടൂറിസം അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ടൂറിസം ആയിക്കോട്ടെ, എന്തൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മളാണ് അവരുടെ ഹാബിറ്റാറ്റിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അത് മാക്സിമം അവർക്കും കൂടെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം നമ്മൾ കോ എക്സിസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും പ്രവീണിൻ്റെ മഡ് ഹൗസിലാണ് നമ്മളുള്ളത് കേട്ടോ. യെസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതേ സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ആയിട്ട് 2 മഡ് ഹൗസുകൾ കാണാം കേട്ടോ. ഇതിപ്പോൾ ഒരു വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള എങ്ങനെയായിരുന്നു പണ്ടത്തെ ഒരു മഡ് ഹൗസ്, അങ്ങനെ തന്നെയാണ് നമ്മൾ ബോധപൂർവം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് കാണാം, കയറ് കുറേ ഉണ്ട്, ബാംബു കുറേ ഉണ്ട്, ശരിക്കും മുള മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റെറിലൈസ് ബോട്ടിൽ ചൂടുവെള്ളം ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈവൻ നമ്മുടെ ടിഷ്യൂ പേപ്പർ ഹോൾഡർ ആണെങ്കിൽ പോലും ദാറ്റ് ഈസ് മെയ്ഡ് ഔട്ട് ഓഫ് ബാംബു. ഇപ്പോൾ നമ്മുടെ ട്രേ ആണെങ്കിൽ ദാറ്റ് ഈസ് മെയ്ഡ് ഔട്ട് ഓഫ് ബാംബു. പക്ഷേ നമ്മളിപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ബെഡ്ഷീറ്റ്സ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പില്ലോസ് ഉണ്ട്. ഇതെല്ലാം നല്ല പ്രീമിയം ആയിട്ടുള്ള ഹോട്ടൽ ഗ്രേഡ് സാധനങ്ങൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ. കാര്യം ആ ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളൊരു ട്രെക്ക് പോയി കഴിഞ്ഞ് വന്ന് ടയേർഡായിട്ട് നമ്മൾ വരികയാണ്. യു നീഡ് എ ക്ലീൻ മാട്രസ്, യു നീഡ് ഹോട്ട് വാട്ടർ ടു ടേക്ക് എ ഷവർ, പിന്നെ നമുക്ക് നല്ലൊരു ക്ലീൻ ടോയ്ലറ്റ് വേണം. ഈ 3 കാര്യത്തിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വളരെ മോഡേൺ ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, സസ്റ്റൈനബിൾ ആയിട്ട്. പൊതുവിലുള്ള ധാരണ ഇപ്പോൾ ഒരു മഡ് ഹൗസ് മണ്ണ് വെച്ചൊക്കെ പണിത് അതല്ല. ആക്ച്വലി ഒരു സാധാരണ ഒരു മുറി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ. ഇപ്പൊ നമുക്ക് ചുമ്മാ ഒരു സാധനം അങ്ങ് ഉണ്ടാക്കുന്നതല്ലല്ലോ, എങ്ങനെ അതിനെ സസ്റ്റൈനബിൾ ആക്കി പ്രകൃതിക്ക് ദോഷം മിനിമലാക്കി. ഇപ്പം ഇല്ലാന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ ഇപ്പൊ ഒരു റിസർച്ചിനാണെങ്കിൽ പോലും നമ്മൾ കാട്ടി കയറുന്നത് ഇറ്റ് ഈസ് എ ഡിസ്റ്റർബൻസ് ഫോർ നേച്ചർ. ഓക്കെ, ഇപ്പൊ പ്രൊട്ടക്ഷൻ കാട്ടിനകത്ത് ഇപ്പൊ നമ്മൾ ജീപ്പ് ഓടിച്ചു പോകുന്നത് പോലും ഒരു ഡിസ്റ്റർബൻസ് തന്നെയാണ്. പക്ഷെ അത് നമുക്ക് എത്രത്തോളം മിനിമൽ ആക്കാൻ പറ്റും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്തിരിക്കുന്നത്. അതായത് പൊതുവേ നമ്മളിപ്പം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും ട്രാവൽ വ്ളോഗേഴ്സൊക്കെ ആണെങ്കിലും ഒരുപാട് കാട്ടിൽ കയറി വീഡിയോസൊക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ പലരും എൻ്റെ അടുത്തും ചോദിക്കാറുണ്ട്, ചേട്ടാ ഇപ്പോൾ ഒരുപാട് കാട്ടിലൊന്നും കയറാറില്ലേ, ആനിമൽസിനെയൊക്കെ കാണിക്കാറില്ലേ എന്നൊക്കെ. അപ്പോൾ
പ്രവീൺ പറഞ്ഞതാണ് അതിൻ്റെ പോയിൻറ്റ്. അതായത് നമ്മളൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആണെങ്കിലും നമ്മളൊരു ട്രാവൽ വ്ളോഗർ ആണെങ്കിലും നമ്മൾ ആര് കാട്ടിൽ കയറിയാലും അത് കാടിനെ ഡിസ്റ്റർബ് ചെയ്യുന്നതിന് തുല്യമാണ് കേട്ടോ. എപ്പോൾ നമ്മൾ കാട്ടിൽ കയറിയാലും അത് കാടിനൊരു ഡിസ്റ്റർബൻസ് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനും കേട്ടോ. അതുകൊണ്ടല്ല നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യുന്നത്. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായല്ലേ. ഇടയ്ക്ക് എപ്പോഴോ വെച്ച് അവർ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അറിയാതെയെങ്കിലും വിച്ഛേദിക്കപ്പെട്ടെങ്കിലും ഇന്ന് വീണ്ടും മനുഷ്യൻ മണ്ണിൽ എത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇടുക്കി ജില്ലയിലെ മറയൂർ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ഇത്രയും മഡ് ഹൗസുകൾ പൊങ്ങി വന്നത് കേട്ടോ. അതിൻ്റെ ഏറ്റവും ലാസ്റ്റിലത്തെ എക്സാമ്പിളാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ലക്ഷറി ആയിട്ടുള്ള മഡ് ഹൗസ് എന്ന് പറയാം. അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഒരു മഡ് ഹൗസ് ചിലപ്പോൾ ഇതായിരിക്കും. ഇവിടെ വിത്ത് പൂളാണ് കേട്ടോ. ഈ മഡ് ഹൗസിൽ പൂളുണ്ട്, പൂൾ വില്ലയാണെന്ന് പറയാം. അപ്പോൾ അത്തരം ഒരു ലക്ഷറി കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ശരിക്കും ഇതൊക്കെ നമുക്ക് അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ് കേട്ടോ. കാരണം നമ്മുടെ മണ്ണും നമ്മുടെ തനത് പൈതൃകവും ഒക്കെ കൊണ്ട് നമ്മളിന്ന് ഇത്രയും ലക്ഷറി ആക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണല്ലേ. ഞാൻ പണ്ട് ഇൻ്റർവ്യൂവിൽ കണ്ടൊരു കാര്യമാണ്. അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിലെ മറ്റു വേദികളിലൊക്കെ ചെന്നിരിക്കുമ്പോൾ അവർ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് അറിയാമോ? കാളവണ്ടിക്കാരൻ്റെ നാട്ടിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടെന്ന്. അതായത് അവരിവിടെ ഉണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ അവർ കണ്ടിരിക്കുന്ന നമ്മുടെ കാളവണ്ടി മാത്രമാണല്ലോ. ഇന്ന് അവിടെ നിന്നൊക്കെ നമ്മൾ എത്ര വളർന്നിരിക്കുന്നു എന്നുള്ളതാണല്ലേ. ഇന്ന് ഫോറിനേഴ്സൊക്കെ ഇവിടെ വന്ന് ഈ ലക്ഷറി കണ്ട് വാവ് ഫാക്ടർ അടിക്കുകയാണ് കേട്ടോ. കാരണം അവരെ പോലുള്ള അത്രയും ഉറപ്പായ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ മണ്ണിലെ കണ്ണിന് കുളിർമയുള്ള എന്നും നാച്ചുറലായിട്ടിരിക്കുന്ന ലക്ഷറി ഇവിടെ തീർത്തിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ചിലപ്പോൾ ഇങ്ങനെ അതിശയിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഒരു ദിവസം ഇവിടെ വന്ന് താമസിക്കണമെന്നുള്ളത് ചിലപ്പോൾ ഇപ്പം തന്നെ നിങ്ങളൊക്കെ കുറിച്ചിട്ട് കാണും. വാഷ്റൂം നോക്കിയേ, അയ്യോ എന്ത് പറയാനല്ലേ. ഇത്രയും നാച്ചുറലായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വാഷ്റൂം. മൈന്യൂട്ടായിട്ടുള്ള പാർട്ടിക്കിൾ പോലും നമ്മൾ വളരെയധികം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ ഒരു ഫ്രണ്ടായ ശാലിനിയുടെ മഡ് ഹൗസ് ആണ്. ആക്ച്വലി നമുക്കും ഇതിൽ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പ്രവീൺ ആണെങ്കിലും ശാലിനി ആണെങ്കിലും അധികം പ്രകൃതിയെ നോവിക്കാത്ത രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് അവർ ചെയ്തിരിക്കുന്നത്. മണ്ണിനെയും മനുഷ്യരെയും മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തികളാണെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് സത്യത്തിൽ ഞാനിവിടെ വന്നത് കേട്ടോ. നമ്മുടെ മണ്ണ് കൊണ്ട് ലോകത്തിനെ തന്നെ വിസ്മയിപ്പിക്കുന്ന ഇത്തരം ഒരു മഡ് ഹൗസ് ചെയ്തപ്പോൾ അതൊന്ന് കാണാൻ വരണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. മറയൂരിൻ്റെ മണ്ണിൽ നിന്നും സൂര്യൻ മറഞ്ഞു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഒരു ചിൽ മൂഡായി. അപ്പോൾ നൈറ്റ് ആംബിയൻസ് ഒക്കെ ഇവിടെ അത്യാവശ്യം നല്ല പൊളി വൈബാണ്. കുറേ വാം ലൈറ്റ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മഡ് ഹൗസ് കാണാൻ തന്നെ നൈറ്റ് ആംബിയൻസിൽ അടിപൊളിയാണ് കേട്ടോ. ഇനി മറ്റൊരു റിസോർട്ടുകളിലും ചിലപ്പോൾ കാണാൻ കഴിയാത്തൊരു കാഴ്ചയാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഇവിടുത്തെ ഓപ്പൺ ലൈബ്രറിയാണ്. അതായത് ഈ ഗ്രാമവാസികളിലെ വായനാശീലം വളർത്തിയെടുക്കാനായിട്ടാണ് ഇവരിങ്ങനെ ഒരു ലൈബ്രറി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാനും കുറച്ച് ബുക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രാമത്തിലുള്ള ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്നിരുന്ന് ബുക്സ് റീഡ് ചെയ്യാം. അതിനുള്ള ഫെസിലിറ്റീസ് അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ബുക്സിൻ്റെ കളക്ഷൻ ഇങ്ങനെ പതുക്കെ കൂടി വരികയാണ്. അപ്പോൾ ഇനി ഫുഡിൻ്റെ കാര്യത്തിലോട്ട് വരാം. ഫുഡ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൂടുതലും നമ്മുടേതായിട്ടുള്ള തനി നാടൻ ഫുഡാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ചക്കപ്പുഴുക്ക്, ഇതെന്താ വാഴക്കൂമ്പ്, ചീര, ചേമ്പും താളും. ഓക്കെ, ഇത് ഫിഷ് കറി, കടച്ചക്ക. ചിക്കൻ കറി സ്പെഷ്യലാണ് കേട്ടോ. മറഞ്ഞുപോയ സൂര്യൻ മറയൂരിൽ എത്തുന്നതിന് മുന്നേ തന്നെ അടുത്ത ദിവസം നമ്മൾ നടന്നു തുടങ്ങി. വളരെ കൗതുകത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. കാരണം ദൂരെ എങ്ങോ മലമടക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ തെളിനീരിൻ്റെ ഉറവിടം തേടിയായിരുന്നു നമ്മുടെ യാത്ര. ഇത്തരം യാത്രകൾ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ജലപാതത്തിൻ്റെ ഒറിജിൻ തേടി പോകാമെന്ന് പറയുന്നത്. അങ്ങനെ കുറേ യാത്രകൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
ഭവാനിയുടെ ഉത്ഭവം തേടി അപ്പർ ഭവാനി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ ഉത്ഭവം തേടി തിരുമൂർത്തി മലയിൽ പോയിട്ടുണ്ട്. ദെൻ നമ്മുടെ കാവേരിയുടെ ഉത്ഭവം തേടി തലക്കാവേരിയിൽ പോയിട്ടുണ്ട്. അതൊക്കെ ഇന്നും നല്ല ഓർമ്മകളായിട്ട് മനസ്സിൽ ഇങ്ങനെ സൂക്ഷിക്കുക കേട്ടോ. അത്തരത്തിലൊരു ചെറിയ യാത്രയായിരുന്നു ഇത്. എന്നാ ബ്യൂട്ടി എന്ന് നോക്കിയാൽ മനുഷ്യൻ തീർത്ത പ്രകൃതിയുടെ ഫ്രെയിമുകൾ. മറയൂരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഒരു സൈഡിൽ ഭൂമിയില്ല. ഈ വഴികളിലൂടെയൊക്കെ എത്ര നടന്നാലാണ് നമ്മൾ കൊതി തീരുക അല്ലേ? എത്ര ഫോട്ടോസ് എടുത്താലും മതിയാവും. ഈവൻ റീൽസ് ആണെങ്കിലോ നമ്മളിവിടെ വന്ന് റീൽസ് എടുത്ത് മതിയാവത്തില്ലെന്ന് പറയാം. കുറച്ചു നേരം നടന്നപ്പോൾ ക്ഷീണിച്ചു. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള ക്യാൻവാസ് കണ്ടപ്പോൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ തോന്നി കേട്ടോ. പുട്ട്, കടലക്കറി, ചിക്കൻ കറി, അടിപൊളി കോമ്പിനേഷൻ. നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവിടുത്തെ ഒരു ആംബിയൻസ്, അതെ ഇതുപോലെ ഇത്രയും പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷത്തിലിരുന്ന് ഇങ്ങനെ കഴിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഇതിനപ്പുറം പിന്നെ വേറെ എന്ത് വേണോ അല്ലേ? ഒരിക്കലും നമ്മൾ വീട്ടിനകത്തിരുന്ന് ഡൈനിങ് ടേബിളിൽ കഴിക്കുമ്പോൾ ഈ ഒരു ഫീല് കിട്ടത്തില്ല കേട്ടോ. എന്താ പേര്? അനാമിക. അനാമിക, രോമാഞ്ചം കണ്ടായിരുന്നോ? എത്ര പഠിക്കുന്നു? 6-ലോ? ഇവിടെ നമ്മുടെ അനാമിക എന്തോ ഒരു മരത്തിന്റെ മൂട്ടിൽ ചെയ്യുന്നു. എന്താ ചെയ്യുന്ന മോളെ? ഇതിന്റെ കറ എടുക്കുവോ? എന്തിനാ കറ എടുക്കുന്ന? വെള്ളത്തിൽ കൂടെ ഒഴിക്കുമ്പോ നീല കളർ വരും. നീല കളർ വരുമോ? നോക്കട്ടെ. എന്താ കറ എവിടെ തേക്കും? ഇലയിൽ തേക്കോ? നോക്കട്ടെ. ഇലയിൽ തേച്ച കണ്ടില്ല. ഇത് കണ്ടോ, ഫുള്ള് ആ മോള് ചെയ്തതിന് ശേഷം കളർ മാറി ബ്ലൂ കളർ ആയതുകൊണ്ട് വാട്ടറിന് അടിപൊളി കേട്ടോ. നമ്മൾ കുട്ടിക്കാലത്താണ് ഇതുപോലെ ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യുന്നല്ലേ. പിന്നീട് അങ്ങോട്ടുള്ള ഈ യാത്രയിൽ നമ്മളെ നയിച്ചത് ഈ 6ാം ക്ലാസ്സുകാരി അനാമികയായിരുന്നു. സത്യത്തിൽ ഈ യാത്ര തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ചതേ ഇല്ല കേട്ടോ, ഇത്രയും മനോഹരമായ ഇടങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്നുള്ളത്. പോകുന്ന വഴിയിൽ ഇത്തരം ഏർമാടങ്ങൾ ശരിക്കും നമുക്ക് രസമുള്ള കാഴ്ചകൾ സമ്മാനിച്ചു എന്നുള്ളതാണ്. അവരവരുടെ തോട്ടങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരം ഏർമാടങ്ങൾ അവിടെ തീർത്തിരുന്നത്. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നു. ശരിക്കും പറഞ്ഞാൽ 2 മണിക്കൂർ നടന്നപ്പോൾ തന്നെ നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാനുള്ള കൊതിയായി കേട്ടോ. എന്ത് നമ്മൾ കഷ്ടപ്പെട്ട് നേടുമ്പോഴാണല്ലോ അതിന് ഇരട്ടി മധുരം എന്ന് പറയാം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ മറയൂരിൽ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ആ വെള്ളം ഈ ചെറിയ കനാലിലൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാണ് പാമ്പാർ നദി. ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങൾ പലർക്കും പല രീതിയിലാണ് സ്വാധീനിക്കുന്നത് അല്ലേ. കുട്ടികൾക്ക് സന്തോഷത്തിൻ്റെതായിരിക്കും, എന്നാൽ മുതിർന്നവർക്ക് ചിലപ്പോൾ പഴയ ഓർമ്മകൾ അയവിറക്കുന്ന സ്ഥലങ്ങളായിരിക്കാം. ഇനി എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ നദികളെയൊക്കെ കണ്ടുപിടിക്കണം കേട്ടോ. കാരണം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വരുമ്പോൾ നമ്മുടെ അവിടെ സ്റ്റക്ക് ആവാറുണ്ടല്ലേ, ഇനി എന്തെന്ന്. പക്ഷേ ഈ നദിയെ നോക്കി, ഈ പോകുന്ന വഴിയിൽ എത്രമാത്രം തടസ്സങ്ങളാണ്. ഇത്രയും വലിയ പാറക്കല്ലുകളും എത്ര മലനിരകളിലും വകഞ്ഞു മാറ്റിയാണ് ഈ നദി ഒഴുകുന്നത്. ഏകദേശം ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ അവിടെ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയാം. അവിടെ നിന്ന് ഈ നദി ഒഴുകി ചിന്നാറിൽ വരുന്നു. ചിന്നാറിൽ നിന്ന് ഇത് ഒഴുകി അമരാവതിയിലെത്തുന്നു. അമരാവതിയിൽ അണകെട്ടി നിർത്താൻ നോക്കിയിട്ടും അവിടെ നിന്ന് വീണ്ടും ഇത് ഒഴുകി കരൂരിൽ ചെന്നിട്ട് കാവേരിയുമായിട്ട് ലയിക്കുകയാണ്. അത്രയും ദൂരമാണ് തടസ്സങ്ങളെല്ലാം നീക്കി ഈ നദി മുന്നോട്ട് സഞ്ചരിക്കുന്നത്.
ഒരു 7-8 കിലോമീറ്റർ നമ്മൾ ഒരു ഹെവി ട്രക്കായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെയൊന്ന് വെള്ളം കുടിച്ചോളാൻ വയ്യാതെ വന്നപ്പോൾ ദേ ഇവിടെ ഒരു സുന്ദരി കുട്ടി നമുക്കായിട്ട് ഇവിടുന്ന് ഫ്രഷായിട്ട് പറിച്ച നാരങ്ങ വെച്ച ഒരു നാരങ്ങ വെള്ളം ദേ പിന്നെ ഈ ഒരു സാധനം നമുക്ക് കഴിക്കാൻ തന്നു കേട്ടോ, നമ്മുടെ കൊക്കോ. അമ്മ എന്താണ് പേര്? സുശീല. ഓക്കെ, ഇവിടത്തുകാരിയാണോ മറയൂരുകാരിയാണോ? ആണോ? സുഖമായിട്ടിരിക്കുന്നോ? 1970s കല്യാണ സമയത്തൊക്കെ പണിക്ക് പോകുമായിരുന്നു. ഇവിടെ അന്ന് ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷിയായിരുന്നു. അപ്പോൾ ആ കരിമ്പ് കൃഷിക്കല്ലേ പൊയ്ക്കൊണ്ടിരുന്നേ? ആണോ? അപ്പോൾ കരിമ്പ് കൃഷിക്ക് അന്ന് പോയപ്പോൾ എത്ര രൂപയായിരുന്നു ശമ്പളം? 1 രൂപ. എത്ര? 1 രൂപ. കേട്ടോ, 1 രൂപയായിരുന്നു അന്നത്തെ ശമ്പളം. മനസ്സിലായോ? നമ്മളിന്ന് 1 രൂപ കോയിൻ ചിലപ്പോൾ നമ്മൾ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യത്തില്ല. അന്ന് ഇവരുടെ ഒരു ദിവസത്തെ ശമ്പളം എന്ന് പറയുന്നത് 1 രൂപ കോയിനായിരുന്നു. ആ 1 രൂപ വെച്ച് എങ്ങനെ കഴിഞ്ഞു? അന്ന് ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുമോ? കഞ്ഞി. ആ, ആണോ? കഞ്ഞിയിലൂടെ അന്ന് എന്തൊക്കെ കറി ഉണ്ടായിരുന്നു? ഉപ്പും മുളകും. ആ, ആണോ? അന്ന് അപ്പം ഹസ്ബൻഡിന് ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നോ? ഭർത്താവ് എവിടെയും പോയി അയ്യോ. അപ്പൊ അന്ന് ഈ 1 രൂപ കൊണ്ടാണ് മക്കളെയൊക്കെ പോറ്റി വളർത്തിയത്. ആണോ? കണ്ടോ, ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയൂലേ, നമുക്ക് മുന്നേ ജീവിച്ചവർ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ലോകത്താണ് ഇന്ന് നമ്മൾ കുറച്ചൊക്കെ സുഖിച്ച് ജീവിക്കുന്നത്. അപ്പോൾ അത്തരക്കാരെയൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. അവരെയൊക്കെ ഇതേ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മളോടൊപ്പം കൊണ്ടുപോകണം. മണ്ണിനെയും മരങ്ങളെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്ന ഒരു കൂട്ടം ചങ്ങാതിമാരാണ് ഇവിടെ ഉള്ളത്. ഇതിനെയൊക്കെ ആസ്വദിക്കാൻ തയ്യാറാണ് നിങ്ങളെങ്കിൽ ഞാൻ ദേ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് താമസിക്കാം. മറഞ്ഞിരിക്കുന്ന മറയൂരിലെ കാഴ്ചകൾ ആസ്വദിക്കാനും അറിയാനും പറ്റിയ ഒരു ഇടമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. യെസ്, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം ബെല്ലൈക്കനും ഓളും കൂടെ പ്രസ് ചെയ്തേക്കണം. ദെൻ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ വാരി വിതറിയേക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയിലും ഞാൻ യാത്രാ വിവരണങ്ങളും കുറേ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നുള്ളവർ അതും കൂടെ ഫോളോ ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു കിഡ് ടു ട്രാവൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.